Assalamualaikum. Welcome back to Ayishu's gallery. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത് ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ കിച്ചൺ സെറ്റ് അൺബോക്സിംഗ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ ഒപ്പം തന്നെയാണെന്ന് ഒരു ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ തന്നെ കാണാൻ കഴിയും. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇതാണ് ഞാൻ ഇവിടെ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് എൻ്റെ കിച്ചൺ സെറ്റ്. അടുക്കള എല്ലാ സാധനവും ഉണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്താലോ. ഇനി ഞാൻ ഇതിനകത്തുള്ള എല്ലാ സാധനങ്ങളും നിങ്ങളെ എടുത്തെടുത്ത് പരിചയപ്പെടുത്തി തരാം. ഇത് ഗ്യാസ് ആണ്. ഇതാണ് നമുക്ക് കിച്ചണിൽ മെയിൻ ആയിട്ടും വേണ്ടത്. ഇത് ക്യൂട്ട് ആയിട്ടുണ്ടല്ലേ കാണാൻ. നമ്മുടെ അടുക്കളയിലെ സത്യത്തിൽ പോലത്തെ തന്നെ ഇരിക്കുന്നു. നല്ല ക്യൂട്ടാണല്ലേ. ഇത് നമ്മുടെ ജഗ്ഗാണ്. ഇത് മുളക് പൊടി, മഞ്ഞപ്പൊടി അങ്ങനെയൊക്കെ ഇട്ട് വെക്കുന്നതാണ്. ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഒരെണ്ണത്തിൽ മുളക് പൊടി അങ്ങനെയൊക്കെ നമുക്ക് ഇട്ട് വെക്കാം. ഇതിൻ്റെ അകത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി എല്ലാം ഇതിൻ്റെ അകത്ത് നമുക്ക് ഇട്ട് വെക്കാം. ഇത് ബൗളാണ്, 2 എണ്ണം. ഇത് നമുക്ക് കുക്ക് ചെയ്തിട്ട് സെർവ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ബൗളാണ്. ഇതൊരു പാത്രമാണ്. ഇത് ഒരു കുക്ക് ചെയ്യുന്നൊരു പാത്രമാണ്. അപ്പൊ നല്ല രസമുണ്ടല്ലേ ഇത് കാണാൻ തന്നെ. ഇതിന്റെ ആ ഒരു പിടിയും എല്ലാം. ഇത് സൗദി അറേബ്യയിലെ ഡിസൈൻ ആണ് ഇതിൽ ചെയ്തിട്ടുള്ളത് ഫുള്ളും. ഇത് കുപ്പി ഗ്ലാസ് ആണ്. നമുക്ക് ചായയൊക്കെ ഒഴിക്കാം. അപ്പൊ ഫ്രണ്ട്സ്, ഇത് നല്ല അളവൊക്കെ നമ്മൾ നോക്കുന്നതാണ്. ഇതേപോലെ 3 കപ്പാണ് ഇതിലുള്ളത്. ഇത് ഞാൻ അടുത്തത് കാണിച്ചു തരാം. വാവ്, ഇത് നല്ല രസമുണ്ടല്ലേ കാണാൻ. നമുക്കിതൊന്ന് പൊട്ടിച്ചു നോക്കാം. അപ്പൊ ഫ്രണ്ട്സ്, ഇത് നാട്ടിൽ ബിരിയാണിയൊക്കെ വെക്കുന്ന ചെമ്പാണ്. നല്ല രസമുണ്ടല്ലേ കാണാൻ. അപ്പൊ ഫ്രണ്ട്സ്, ഇതിൻ്റെ അകത്ത് എന്താണെന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? നമുക്ക് നോക്കിയാലോ ഇതിൻ്റെ അകത്ത് എന്താണെന്ന്. വാവ്, സൂപ്പർ ആയിട്ടുണ്ട് ഇത് കാണാൻ. കളറിൽ ഉള്ള ഒരു ട്രേ ആണ്. നമുക്ക് ഇത് ഓരോ സാധനങ്ങളൊക്കെ സെർവ് ചെയ്ത് കൊണ്ടുപോകാൻ ഒക്കെ യൂസ് ചെയ്യുന്നതാണ്. വാവ്, ഇത് നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇതിൻ്റെ അകത്ത് ഒരു ബൗള് നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെ ഒരു ഡിസൈനൊക്കെ ചെയ്തൊരു പാത്രം. ഗോൾഡ്, സ്വർണം പോലെ തന്നെ ഇരിക്കുന്നു. അപ്പോ ഗൈസ്, ഇതിൻ്റെ അകത്ത് ഒരു ബോക്സ് ഇരിപ്പുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്ത് എന്താണെന്ന് നോക്കാം. വാവ്, ഇത് സൂപ്പർ ആയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഗ്ലാസ് ആണ്. കൊച്ചു ഗ്ലാസ് ആണ്. നമ്മൾ ഈ കോഫിയൊക്കെ കുടിക്കാൻ യൂസ് ചെയ്യുന്ന ഗ്ലാസ് കപ്പാണ്. ഇതിൻ്റെ അകത്ത് ഒരു 5 എണ്ണമാണ് ഉള്ളത്. ഞാൻ പറക്കി വെച്ചിരിക്കുന്നതെല്ലാം നിങ്ങൾ നല്ല രീതിയിൽ കാണിച്ചു തരാം. ഇത് ഫുള്ളൊന്ന് അൺബോക്സ് ചെയ്തിട്ട് പിന്നെ ലാസ്റ്റ് എല്ലാം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു ബോക്സ് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് എന്താണെന്ന് നോക്കാം. വാവ്, ഇത് സൂപ്പർ ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഉപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാം. ഇതിലൊരു 4 എണ്ണം ഉണ്ട്. പിന്നെ ഇതെന്താ സ്റ്റോർ റൂമാണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഈ മൈദ പൊടികളൊക്കെ ഇട്ട് വെക്കാം. നെക്സ്റ്റ്
അപ്പൊ ഇത് സ്പൂണാണ്, നമ്മൾ പാചകമൊക്കെ ചെയ്യാൻ ഉപയോഗിക്കുന്ന തടിയുടെ സ്പൂണാണിത്. ഇത് നമുക്ക് എന്താണെന്ന് നോക്കിയാലോ ഗൈസ്. ഇതും ഒരു ബിരിയാണി ചെമ്പാണ്. നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇത് നമ്മുടെ നാട്ടില് ബിരിയാണി ഒക്കെ വെക്കുന്ന അതേ സൈസിലുള്ള ചെമ്പാണ്. ഇത് ഞാൻ ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഞാൻ വലുതൊരെണ്ണം ഇത് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്താണ് ഞാൻ ബിരിയാണി വെക്കുന്നത്. ബിരിയാണി ചെമ്പാണ്. നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇത് കുറച്ചുകൂടെ വലുതാണ്, എന്നാലും ഇതിനകത്ത് നല്ല ഡിസൈൻ ഒക്കെ ചെയ്ത് നല്ല കിടുക്കാച്ചിയാണ്. ഓക്കെ, പിന്നെ ഞാനിത് ഫുള്ള് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, നല്ല രസമുണ്ടല്ലേ ഇത് കാണാൻ. ഇത് എന്റെ കാസ്ട്രോൾ ആണ്. ഇത് ഞാൻ ഈ അപ്പമൊക്കെ ചുടുന്ന കാസ്ട്രോൾ ആണ്. ഇത് നല്ല ഒരു ഓറഞ്ചും ആ സ്റ്റീലും കൂടെ ഒക്കെ വന്നിട്ടുള്ളതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. നെക്സ്റ്റ് ഉള്ളത് ഒരു പാത്രമാണ്. ഇതിൻ്റെ അകത്ത് സൗദിയിലെ ഡിസൈൻസ് ആണ് വരച്ചിട്ടുള്ളത്. അപ്പൊ ഇത് സൗദിയുടെ ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് ഇത് കാണാൻ. ഇത് രണ്ടും നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാം കാണിച്ചു തരാം. എന്നിട്ട് ഇത് ഫുൾ ഒന്ന് അൺബോക്സ് ചെയ്തിട്ട് വീണ്ടും ഇതെല്ലാം ഒന്നും കൂടി കാണിക്കാം. ഇതും അതേപോലെ തന്നെയാണ്. അപ്പൊ ഗായ്സ്, ഇതെന്താണെന്നല്ലേ, ഇതെന്റെ ഒരു ഡിഷാണ്. ഇതിൽ നമുക്ക് വേണമെങ്കിലും ഈ മിക്സറും ഒക്കെ ഇട്ട് വെക്കാം, സ്നാക്സ് ഒക്കെ ഇട്ട് വെക്കാം. തുറക്കാൻ വയ്യ. നല്ലൊരു ഷേപ്പിലാണ് അത് വെച്ചിട്ടുള്ളത്. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഗൈസ്, ഇത് പ്ലാസ്റ്റിക് ആണ്. പ്ലാസ്റ്റിക്കിന്റെ തന്നെ ഒരു ബിരിയാണി ചെമ്പാണിത്. നമുക്ക് ഇതിൽ എന്തെങ്കിലും ഇട്ട് വെക്കാം. നല്ല മുറുക്കൊക്കെ ഉണ്ട്. ഇത് കുഞ്ഞ് നമ്മൾ ഈ ഓരോ മെഴുക്ക് വരട്ടിയും തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിങ്ങനെ ഇട്ട് വെക്കുന്ന. ഇനിയുള്ളത് ഒരു അരിപ്പയാണ്. നല്ല രസമുണ്ട്. കുഞ്ഞരിപ്പയൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പൊ ഫ്രണ്ട്സ്, ഇതെന്താണെന്നല്ലേ ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഇത് നമ്മള് അരിയുന്നേയും പിന്നെ പരത്തുന്നേയും ഒരു ഇതാണ് നിങ്ങളെ ഞാൻ മെയിൻ ആയിട്ടും പരിചയപ്പെടുത്താൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാ മെഴുകുതിരിയാണ്. നമ്മൾ ഈ മെഴുകുതിരി വെച്ചാണ് കുക്ക് ചെയ്യുന്നത്. കണ്ടോ, ഇനി നമുക്ക് 2 ബോക്സ് കൂടെ അൺബോക്സ് ചെയ്യാനുണ്ട്. വാവ്, സൂപ്പർ ആയിട്ടുണ്ടല്ലേ ഇത് കാണാൻ. കുഞ്ഞു മിക്സി. പിന്നെ ഉള്ളത് ഇതൊരു ജ്യൂസ് ജാർ ആണ്. ഹാപ്പി ഫാമിലിയുടെ ഒരു ജ്യൂസ് ജാർ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇതും അതേപോലെ തന്നെ ഒരു ജാർ ആണ് കിട്ടിയിട്ടുള്ളത്, ഒരു മിക്സിയാണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് ആദ്യം ഇതൊന്ന് അൺബോക്സ് ചെയ്യാം. വാവ്, ഇതിൻ്റെ അകത്തൊരു ജാറുണ്ട്, അതേപോലെ തന്നെ ഒരു മിക്സി ഉണ്ട്. അപ്പം ഇത് മറ്റേതൊക്കെ വെച്ച് കുക്ക് ചെയ്യുന്ന ടൈമിൽ ഞാൻ ഇതിന്റെ എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്, എവിടെ ക്ലിക്ക് ചെയ്താലാണ് വർക്ക് ചെയ്യുന്നത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാം. ഇപ്പം നമുക്ക് ജസ്റ്റ് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇത് നെക്സ്റ്റ് ആയിട്ടുള്ളത് ഹാപ്പി ഫാമിലിയുടെ ഒരു ജ്യൂസ് ജാർ ആണ്. ഇത് മറ്റേതിന് നമുക്ക് ബാറ്ററി ഇടേണ്ട ആവശ്യമില്ല, പക്ഷെ ഇതിന് നമുക്ക് ബാറ്ററി ഇട്ടിട്ട് വേണം ഇത് വർക്ക് ചെയ്യാനായിട്ട്. ഇതാ ആ ഒരു കവറിലൊക്കെ വെക്കുമ്പോൾ വലിയതായിട്ട് നമുക്ക് തോന്നും. ഇത് നമ്മൾ ഇതിലേക്ക് തുറക്കാൻ പറ്റും. എന്നിട്ട് ഇതിലേക്ക് എന്തെങ്കിലും ഇട്ടിട്ട് യൂസ് ചെയ്ത് ഇങ്ങോട്ട് വരുമ്പോൾ ഇങ്ങനെ വരും. അതാണ് ഇതിന്റെ ഒരു ഇതെന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട്. അപ്പൊ ഗായ്സ്, നമ്മളുടെ അൺബോക്സിംഗ് എല്ലാം ഇവിടെ തീർന്നിട്ടുണ്ട്. ഇനി ഞാൻ ഈ പെട്ടി ഫുള്ള് കാലിയായി. കണ്ടോ, ഇതിലൊന്നും ഇല്ല ഇപ്പോ. അപ്പൊ ഗായ്സ്, ഇന്നത്തെ അൺബോക്സിംഗ് ഇത്രയാണ്. അപ്പോ നമുക്ക് ഇനി ഞാൻ ഇതെല്ലാം ഒന്ന് ചുറ്റി ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് ഞാനൊന്ന് കുക്ക് ചെയ്യാൻ ശ്രമിക്കാം.
ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇതെനിക്കൊരു മിക്സി ഉണ്ട്, ജ്യൂസ് ജാർ ഉണ്ട്, ഇതൊരു പ്ലാസ്റ്റിക്കിന്റെ ഒരു ബിരിയാണി ചെമ്പുണ്ട്, പിന്നെ ഒരു കത്തിയുണ്ട്, പിന്നെ ഒരു സ്റ്റൗ ഉണ്ട്, അതിനകത്ത് വെക്കുന്ന ഒരു മെഴുകുതിരിയുണ്ട്, പിന്നെ ഒരു പാത്രമുണ്ട്, പിന്നെ കുറച്ച് സ്പൂൺസ് ഉണ്ട്, പിന്നെ ഈ കുറച്ച് പാത്രം, പിന്നെ എന്റെ മൈലായിട്ട് വെക്കുന്ന പാത്രമുണ്ട്, ബിരിയാണി ചെമ്പാണ്, പിന്നെ ഇതും ബിരിയാണി ചെമ്പാണ്. ഇത് രണ്ട് പാത്രങ്ങള്, ഒരു ബൗളുണ്ട്, പിന്നെ സ്റ്റീൽ പ്ലേറ്റ് ഉണ്ട്, ഒരു അരിപ്പയുണ്ട്, പിന്നെ അരിയുന്നയും കട്ട് ചെയ്യുന്നയും പരത്തുന്നയും ഇതുണ്ട്, പിന്നെ നമുക്കൊരു കുഞ്ഞു ജഗ് ഉണ്ട്, പിന്നെ ഒരു 5 ഗ്ലാസസ് ഉണ്ട്, പിന്നെ ഒരു 3 പ്ലേറ്റും പിന്നെ 2 ബൗളും ഉണ്ട്, പിന്നെ ഒരു കാസ്ട്രോൾ ഉണ്ട്, പിന്നെ 4 ഉപ്പ് അങ്ങനെ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുന്നുണ്ട്, പിന്നെ അളവ് ഗ്ലാസസ് ഉണ്ട്, പിന്നെ ഇത് ഒരു പാത്രമാണ്, പിന്നെ കുപ്പി ഗ്ലാസ് ഉണ്ട്, പിന്നെ ഇത് ബൗളുണ്ട് 2. അപ്പൊ നമുക്ക് ഇതെല്ലാം വെച്ചൊന്ന് ചെറിയ രീതിയിലൊന്ന് കുക്ക് ചെയ്താലോ? കുക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ ഈ ഒരു കുക്കിംഗ് ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ നിർദ്ദേശങ്ങളും താഴെ കമന്റിലൂടെ അറിയിക്കുക. പിന്നെ എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനപ്പുറത്ത് ഒരു ബെല്ലൈക്കണൂടെ ക്ലിക്ക് ചെയ്യുക. ഓൾ എന്ന ഓപ്ഷൻ്റെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ തന്നെ കാണാൻ കഴിയും. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ, താങ്ക് യു. ഹായ് ഫ്രണ്ട്സ്, ഹായ് അസ്സലാമു ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് തുറക്കാൻ വയ്യ. അതിനപ്പുറത്ത് കാണുന്ന ഒരു ബെല്ലായി. എന്റെ ചാനൽ ഇഷ്ടപ്പെട്ട എന്റെ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾ കമന്റിലൂടെ അപ്പോൾ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായം